ഹലോ ബിഗ് നമ്മളിപ്പോൾ ഇത് മാച്ചപ്പ് കളിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ടൈറ്റൻ കളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാൽക്കുലേറ്റർ കോയം വെച്ചിട്ട് ട്രൈ എടുക്കാൻ പോവാണ്. ഇപ്പോൾ സമയത്ത് രണ്ടര അവറായിട്ടോ, 2.5 അവർ സമയം. ഞാനിപ്പോൾ ട്രൈ എടുക്കാൻ പോവാണ്. കിട്ടുള്ള ഏച്ചനറിയാം. നമുക്ക് എന്തായാലും കോൺട്രാക്റ്റിൽ എന്തോ ഫ്രീ ട്രൈ ഒക്കെ ഉണ്ട്. ഫ്രീ ട്രൈ ഇപ്പോൾ അറിഞ്ഞില്ലല്ലോ. ഓ മൈ ഗോഡ്, ഫ്രീ ട്രൈ ഉണ്ട്. ഫ്രീ ട്രൈ എടുത്തിട്ടാണ് ഫസ്റ്റ് നമുക്ക് ട്രിക്കാണ് യൂസ് ചെയ്യാം. നമ്മുടെ ചെയ്യാൻ ട്രിക്കുണ്ട്. മാക്സിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രീ ട്രൈ ഞാൻ എടുത്തിട്ടില്ല. ഗൂസ് ചെയ്യാം. ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. കുറച്ച് ദിവസമായിട്ട് ഇന്നും കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പ്ലേയേഴ്സിനൊക്കെ നോക്കാം. നമ്മുടെ ഗോളിന് ഇട്ടാണ്ട് വേണ്ട, കാരണം ഒരു ഗോൾ പൊസിഷൻ ഒരു ഐക്കോണിക്ക് ഇല്ലേക്ക്. ഇച്ചിരി ഐക്കോൺസ് കൂടെ ഫുള്ളായ ഒരു സീബിയും ഗോളിയും വേണം. നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ സെൻറ്ററൊക്കെ നോക്കാൻ എന്തായാലും അല്ല, നമ്മുടെ വീടിനെ സ്ഥിരമായി കാണാനൊക്കെ നമ്മുടെ ട്രിക്കിൻ്റെ കാര്യം. ഇങ്ങനെ ട്രിക്ക് ഇട്ട് പോകാൻ മടി പിള്ളേർ സെലക്ട് ചെയ്യും. അങ്ങനെ വരും, ഐക്കോൺ കിട്ടും. ഇതാണ് സ്ഥിരം കിട്ടാറ്. നമ്മളെ ലാസ്റ്റ് നമ്മൾ അങ്ങനെ എടുത്തത് ഇവനെയാണ്, ക്രൈഫിനാണ്. ക്രൈഫിൻ്റെ കൂടെ ഇങ്ങനെ താഴെ കൊടുക്കാം. അത് കണ്ടു നോക്കുക. കിട്ടുകയാണെങ്കിൽ സൂപ്പറായി. നമുക്ക് നോക്കിയിട്ട് വരാം. ഇതിന് സിൽവർ ബോൾ കൂടുതലാന്ന് തോന്നുന്നു. നോക്കാം. നമുക്ക് ചോദിച്ചു പറയാൻ ചോദിച്ചു പറഞ്ഞ പോലെ നമുക്ക് നോക്കി നിൽക്കാം. സിൽവർ ബോൾ കഴിഞ്ഞു. ബ്ലാക്ക് ബോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഗോൾഡ് ബോൾ എത്തി, ആൻറ്റണി എത്തിയിട്ടുണ്ട്, ജെയിംസ് എത്തുന്നുണ്ട്. ഗോൾഡ് ബോൾ അടുത്ത് കുളിച്ചിട്ട് മുകളിൽ പ്ലെയർ അറിയില്ലാട്ട. ഏതാണോ പ്ലെയർ നോക്കാം. അപ്പം ബ്ലാക്ക് എത്തി, ബ്ലാക്ക് സിൽവ, ജോർജിനോ. നമുക്ക് നമ്മുടെ പ്ലേസിന് 3 ടൈപ്പ് ചെയ്യാം. 1 2 then 3. 1 2 then 3. ദൈവം കുറച്ച് നേരം ഹോൾഡിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കി നമുക്കൊന്ന് 1 2 3 അടിക്കാം. എന്തോ മനസ്സിൽ 1 2 3 അടിക്കാം. 1 2 3 then ബാക്ക് അടിക്കുകയാണ്. 1 2 3 അടിക്കാൻ 1 2 3 സൈൻ കൊടുക്കാൻ പോവാണ്. സൈൻ പിടിച്ചിട്ട് ഐക്കോൺ കിട്ടുമോന്ന് അറിയില്ല. എന്താ ദൈവത്തിന് നമ്മൾ ഇരിക്കട്ടെ. ഐക്കോണിക് എടുത്ത് ഫ്രീ ട്രയൽ ഐക്കോണിക് 2 ഫ്രീ ട്രയൽ ഐക്കോണിക് അടിക്കുന്നത്. എന്ത് ദൈവം എന്താണെന്ന് അറിയില്ല. ഫ്രീ ട്രയൽ 2 ഐക്കോണിക് അടിക്കുന്നത്. ഗോളാണ് ദൈവം, ഗോളാണേ. ഐക്കോണിക് ചാർജ് വരെ 5 മക്കളെ, ചാർജ് വരെ 5. ഫ്രീ ട്രയൽ ഐക്കോണിക്. അവർ ട്രിക്ക് സ്റ്റിൽ വർക്കിംഗ്. എന്താ പറയുക, പേടിച്ച് 2.5 ഐക്കോണിക് അടിക്കുന്നത്. ഉദ്ദേശിച്ച പിള്ളേറിനെ കിട്ടി. നമുക്ക് പിന്നെ പാക്ക് ഇറക്കണ്ട. എനിക്ക് ഇറക്കേണ്ടത് ഈ പാക്കാണ്. ഈ പാക്കിൽ 2 പേരും ഉണ്ട്. പാർക്കും ഉണ്ട്, ഫോർലാനുണ്ട്. എന്താ പറയുക, ഫസ്റ്റ് ഇട്ട് ഫോർലാണ് ഐക്കോണിക്കിൻ്റെത്. ഇല്ലാത്തത് ശരിക്കും പറയുകയാണെങ്കിൽ പിള്ളേറിന് 3 പേരുണ്ട് എൻ്റെ കയ്യിൽ. എന്താ പറയുക, അങ്ങനെ വെക്കാമുണ്ട്. റയലിൽ വെക്കാം 2 ഐക്കോണിക്കിലിരിക്കുന്നു. ആ 2ാമത്തെ ഐക്കോണിൻ്റെ കാര്യമൊന്നും പറയണ്ട മക്കളെ. അസല് തേപ്പ് തന്നെ. എന്നെ തേച്ച് വിട്ടുകൊണ്ടാണ്. ഫ്രീ ട്രയൽ ഉണ്ടല്ലോ വേൾഡ് വൈഡ്, അതിൽ 2ാമത്തെ ഐക്കോണിൻ്റെ സെയിം തന്നെയാണ്. നമുക്ക് വേണ്ടത് ഈ വെക്കാൻ തന്നെയാണ്. നമുക്ക് കാര്യങ്ങൾ നോക്കാം. ഫ്ലോ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പോവാം. ഫ്ലോ എത്തിക്കാൻ പാടില്ല. ചോദിച്ചു പോവാം. നമുക്ക് ആയത്തിൽ ചോദിച്ചു പോവാം.
പോവാം ചോദിച്ച് പോവാം ചോദിച്ച് പോവാം ചോദിച്ച് പോവാം. ഇങ്ങനെ നമുക്ക് ചോദിച്ചു സന്തോഷമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ബ്ലൂടൂത്ത് ബഡ് ഇരുന്നിട്ടും കൂടാണ് കേസ്. തനി ഓഫ് ആവണമെന്ന് ചെയ്യുന്നുണ്ട്. അച്ഛൻ പിന്നെ ഓഫായുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സന്തോഷത്തിൻ്റെ രാവുകളാണ് പോയി. സന്തോഷത്തിൻ്റെ രാവുകൾ, സന്തോഷ രാവുകളിൽ സന്തോഷം. വേർത്ത് ഐക്കോൺ കിട്ടില്ല. രണ്ടാമട്ടാണെന്ന് തിയേറ്ററിലെ ഐക്കോൺ അടിക്കുന്നത്. പിന്നെ പുലർച്ചെ ഐക്കോൺ അടിക്കുക സെക്കൻഡ് ടൈമാണ്. എനിക്ക് കഴിഞ്ഞ ടൈപ്പിൽ പുലർച്ചെ ആയിരുന്നു. നമുക്ക് നോക്കിയേക്കാം. ഇതിലടി രണ്ടൈക്കോണിനെ അടുപ്പിച്ചടിച്ച് ഇതിന് ചരിത്രം ഉണ്ടായിട്ടില്ല. ഇവിടെ ബ്ലാക്ക് ബോൾ എത്തിയിട്ടുണ്ട്. പോഗ്ബൻ എടുത്തിട്ടുണ്ട്. സ്റ്റാറ്റസ് നോക്കാം എന്തായാലും. നമുക്ക് ഫോളോ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത് പറക്കിയിട്ട് നോക്കാം. പറക്കി റിപ്പീറ്റ് ആവും. ദൈവത്തിന് 2 പെൻഡിലുള്ളതാണ്. ഇതിൽ കിട്ടാൻ ഏറ്റവും ഭാഗ്യം ഞാൻ കാരണം സെയിം 2 പെൻഡിലുണ്ട്. എന്നിട്ടാണ് എനിക്ക് 3ാമതൊരു കാർഡ് തരേണ്ടത്. ശരിക്കും കൊണ്ടാണ് ഇല്ലാത്തൊരൊറ്റൊരു കാർഡ്. നമ്മൾ ടാപ്പ് ചെയ്യും പറക്കിയുടെ കാര്യം. 2 3 ടാപ്പ് ചെയ്യാം. 1 ഫോളോ 1 ചെയ്തു, 2 ചെയ്തു, ദെൻ 3 ചെയ്യാണ്. 1 സെക്കൻഡ് വെക്കാം, 3 വെക്കാം. ബാക്ക് പോവാണ്. ക്യാൻസൽ ചെയ്യണം. 3 വട്ടം ക്യാൻസൽ ചെയ്യണം. 1 2 3 1 2 3 നോക്കി കിട്ടുന്നു. ബ്ലാക്ക് വരൂ. ട്രിക്ക് കുറച്ച് ഫസ്റ്റ് നമ്മൾ വരനോട് എടുത്ത് നോക്കട്ടെ. നമുക്ക് വരനോട് എടുത്ത് നോക്കാം. വേണ്ട അടുത്തിനടുത്ത് ഇപ്പോഴത്തെ ഐക്കോൺ കിട്ടിയത്. കുഴപ്പമില്ല. ഹാപ്പിയാണ്. നമ്മൾ ഹാപ്പിയാണ്. സാധനം സെറ്റ് ആയിട്ട് ഹാപ്പിയാണ്. എന്തെങ്കിലും അടുത്ത വീഡിയോ കാണാം. എന്തായാലും നമുക്ക് അടുത്ത ഐക്കോൺ എടുത്തിട്ട് വരാം. ബൈ.